ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു അടുത്ത വീഡിയോയിൽ സെറ്റാക്കി തരാമെന്ന്. ഞാൻ ടി ആർ സിക്ക് ഇപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ് എങ്ങനെ റെഡി ആക്കി എന്നുള്ളത്, അത് ഈ വീഡിയോയിൽ നമുക്ക് പറയാം. എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ള കേസ് ഞാൻ പറയാം. അതേപോലെ ഞാൻ എങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ടി ആർ സിയിൽ നമ്മളിപ്പോൾ നാട്ടിൽ പോളണ്ടിലേക്ക് കയറി വരുന്ന ഒരാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ, വർക്ക് വിസയിലേക്ക് ഞാൻ കിടക്കുന്നില്ല, വർക്ക് വിസയിൽ കോൺട്രാക്റ്റായിട്ട് പരിപാടി ക്ലിയർ ആണ്. പക്ഷേ സ്റ്റുഡൻറ്റ് എന്ന രീതിയിൽ വളരെ വളരെ വൃത്തികെട്ട സംഭവമാണ് നാട്ടിൽ നടക്കുന്നത്. അതായത് ആ ക്രെഡിറ്റ് കാർഡ് വേണം, പ്ലസ് ഈ പറയുന്ന സ്പോൺസറിൻ്റെ അക്കൗണ്ട് ബാലൻസ് വേണം, ഇൻകം ടാക്സ് അക്നോളജ്മെൻറ്റ്, അതേപോലെ സ്പോൺസറിൻ്റെ മറ്റേ ലെറ്റർ വേണം, നോട്ടറൈസ്ഡ് ലെറ്റർ വേണം, അങ്ങനെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ കേസും ഇവിടുത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റുഡൻസിന് എടുക്കുന്ന രീതി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വി എഫ് എസ് തന്നെ ഈ പറയുന്ന സാധനത്തിനെ വിളിക്കാം. വി എഫ് എസ് അല്ല, കൗൺസിലേറ്റിൽ നമ്മൾ വിസയ്ക്ക് എങ്ങനെ സബ്മിറ്റ് ചെയ്യുന്ന പരിപാടി, ആ ഒരു പരിപാടി തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിളിക്കാൻ പറ്റും. സെയിം പരിപാടികളാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇതൊക്കെ വളരെ വളരെ നല്ല സംഭവമാണെന്ന് ചിന്തിക്കാം. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ ഒപ്പീനിയനിൽ വളരെ സ്റ്റുഡൻസിനെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാമോ അത്രയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഞാൻ എങ്ങനെ അറേഞ്ച് ചെയ്തു എന്ന് പറയാം. സോറി, ഞാൻ അറേഞ്ച് ചെയ്തു എന്ന് പറയുന്നതിന് മുൻപ് എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും എന്ന് പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറേ കൂട്ടുകാരുണ്ടെങ്കിൽ ആ കൂട്ടുകാരുടെ നിന്നൊക്കെ കാശ് പിടിച്ചിട്ട് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ് അറേഞ്ച് ചെയ്യാം, ഒരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പിടിക്കും, പക്ഷെ ഇവിടെ അത്രയും പിടുത്തമില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ പിടിക്കുന്ന പറയുമല്ലോ, നമ്മൾ തേർഡ് പാർട്ടി വഴി ക്യാഷ് ഇട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു, തിരിച്ച് ക്യാഷ് അയച്ചു കൊടുക്കുന്നു. പക്ഷേ ആ ഒരു ക്യാഷ് ഇങ്ങോട്ട് ഇട്ട് ഈ പറയുന്ന സാധനം എടുത്തു കൊടുക്കാനായിട്ട് നല്ല ചാർജ് കൊടുക്കണം. ഒരു 500 സ്ലോട്ടിയാണ് ഞാനിപ്പോൾ ഈ റീസെൻ്റ് ചോദിച്ചപ്പോൾ അറിഞ്ഞത്. എൻ്റെ എനിക്ക് ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ഞാൻ ഇഷ്ടപ്പോൾ 500 സ്ലോട്ടി ചോദിച്ചപ്പോൾ എനിക്ക് 500 സ്ലോട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. അതായത് നമ്മൾ ക്യാഷ് കൊടുക്കുന്നു, നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ക്യാഷ് കൊടുക്കുന്നു, സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു, ക്യാഷ് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് തന്നെ ക്യാഷ് നമ്മൾ തിരിച്ചു കൊടുക്കുന്നു, പരിപാടി ക്ലോസ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇത്ര എമൗണ്ടിന് നമുക്ക് തേർഡ് പാർട്ടി ക്യാഷ് ഇട്ടുള്ളൂ, അതേ സ്കീം, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊരു ഓപ്ഷനാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, പക്ഷേ ഈ ഒരു ഓപ്ഷൻ വിശ്വസ്തത ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ ക്യാഷ് മേടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ക്യാഷ് ഇട്ട് തരും. അപ്പോൾ ക്യാഷ് ഇട്ടുന്നില്ലേ, വേറെ തെളിവും കഴിയുന്നില്ല, കാശ് ഗോപി. സോ ട്രസ്റ്റബിൾ ആയിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഈ പരിപാടിക്ക് നിൽക്കാവൂ, അല്ലെ കാശ് ഗോപിയാവും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാൻ ചെയ്ത ഓപ്ഷൻ, നിങ്ങൾക്ക് ഇവിടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അതും നിങ്ങൾക്ക് ഉറപ്പുള്ള ഫ്രണ്ട്സ്, എല്ലാവർക്കും ചോദിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ എനിക്കിവിടെ തരുമെന്ന് ഉറപ്പുള്ളവരോട് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അങ്ങനെ ചോദിച്ചവരൊക്കെ എന്തോ ദൈവ അനുഗ്രഹം കൊണ്ട് കാശ് വന്നു. പക്ഷേ ഞാൻ ചോദിച്ച സമയം വളരെ വളരെ മോശമായി പോയി. അതായത് ക്രിസ്മസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും നിക്കർ കീറി നിൽക്കുന്ന സമയത്തായിപ്പോയി. എൻ്റെ നല്ലവനായ ഇൻസ്പെക്ടർ, അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ കോൺസ്റ്റലേറ്റിലായാലും ശരി, നമുക്ക് വിസരിച്ചിരുന്നൊരു പുള്ളി, അതേപോലെ എനിക്കിവിടെ ടി ആർ സി തരണം വേണ്ടെന്ന് തീരുമാനിക്കുന്ന പുള്ളി, ഈ ആരെങ്കിലും കാശില്ലാത്ത സമയത്താണ് എനിക്ക് ഡെഡ് ലൈൻ വെച്ച് എൻ്റെ ദിവസത്തിനുള്ളിൽ തരാനായിട്ട്. അപ്പോൾ ഒരു മനുഷ്യനെങ്കിലും കാശില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറേ പേരോട് ചോദിച്ചു, കുറേ പേര് തന്നു, കുറേ പേര് ഒന്നുമില്ല, ഈ പറഞ്ഞത് പറഞ്ഞു കാശില്ലെന്ന്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് അവരുടെ റെസ്പോൺസിബിലിറ്റി ഒന്നുമല്ല എനിക്ക് ക്യാഷ് തരണം എന്നുള്ളത്. പക്ഷേ അവരൊരു നല്ല മനസ്സ് കാണിച്ചായിരുന്നു. അപ്പോൾ തന്നെ പറഞ്ഞു, ആരും അപ്പം എന്നെ പറയാൻ നോക്കാമാ ഈ മാ എന്നും പറഞ്ഞില്ല, ലൈക്ക് ഡയറക്റ്റ്ലി കാര്യം പറഞ്ഞു. നീ എന്നോട് ഒരു മാസം മുന്നേ പറഞ്ഞിരുന്നെങ്കിൽ എങ്കിലും ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റില്ല, നീ അവസാന നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുമല്ല ഇത് ഈ ക്രിസ്മസിൻ്റെ സമയത്ത് നാട്ടിൽ ക്യാഷ് അയക്കണം, അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളും. പക്ഷേ ക്യാഷ് നമ്മൾ റെഡി ആക്കി, നമ്മുടെ കുറേ നല്ലവരായ കൂട്ടുകാർ നമുക്ക് ക്യാഷ് അയച്ചിരുന്നത്. നമ്മളൊട്ടും സഹായിക്കില്ല എന്ന് വിചാരിച്ച ടീമിനോട് അവരെനിക്ക് ക്യാഷ് അയച്ചിരുന്നായിരുന്നു. കാരണം ഒരു പുള്ളി എനിക്ക് 20,000 സ്ലോട്ട് അയച്ചു. അത് ഞാൻ സ്വപ്നത്തിൽ പോലും ചോദിച്ചു, ഞാൻ ആരും അയച്ചിരുന്നു പറഞ്ഞു, പുള്ളി എനിക്ക് എത്ര വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്ര ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഓക്കെ, ഞാൻ എനിക്ക് ഇത്രയും തരാം, ബാക്കി എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ഇപ്പം സമയം എന്ന് പറയുന്നത് ന്യൂ ഇയർ ആണ്, അതേപോലെ ക്രിസ്മസ് ഒക്കെ കഴിയുന്നുള്ളൂ, ഇത്രയും എനിക്ക് ചെയ്യാൻ പറ്റില്ല. പുള്ളി എൻ്റെ പുള്ളിയുടെ കൂട്ടുകാരിൽ നിന്ന് കാശ് മേടിച്ച് എൻ്റെ ഒരു പേരിലുള്ള വിശ്വാസത്തിൽ ക്യാഷ് കിട്ടുന്നത്. എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ സേവിങ്ങിൻ്റെ തിരിച്ചാൽ ക്യാഷ് ചെയ്ത് കൊടുത്തോട്ടാ. ഇനിയിപ്പോൾ ആൾക്കാരിൽ എന്തെങ്കിലും ആവശ്യം വേണമെങ്കിൽ ചെയ്ത് തുടങ്ങണം. അങ്ങനെയുള്ള നമ്മൾ ഫ്രണ്ട്ഷിപ്പ് നല്ലത് കീപ്പ് ചെയ്യുക, പരമാവധി നല്ല ഫ്രണ്ട്ഷിപ്പ്സ് കീപ്പ് ചെയ്യുക. ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ അങ്ങനെ എടുത്തുകൊണ്ട് കളയുക, കാരണം ഒരു ഗുണവും നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ എന്തോ പോയതിന് എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടായിപ്പോയി എന്ന് പറയാം. അങ്ങനെ കുറേ പേര് ഒരു ഈ 20,000 പ്ലസ്, അത് അല്ലാതെ വേറെ കുറേ കുഞ്ഞു കുഞ്ഞു എമൗണ്ട്സ് ആയാലും അത് വലിയ കാര്യമായിരുന്നു അവർ തന്നത്. കുറേ പേർ എനിക്ക് ക്യാഷ് തന്നു. ഇപ്പം എൻ്റെ അവിടെ ഒരു പുള്ളി എൻ്റെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ക്യാഷ് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇത് എങ്ങനത്തേക്ക് എത്തും, ലൈക്ക് 50,000 എത്തിക്കണം നേരം തീവ്ര ശ്രമം. ആ സമയത്ത് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ക്യാഷ് നിനക്ക് ഇത്രയല്ല വേണ്ടേ, ഞാൻ ഇത്രയും തരാം എന്ന് ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്ക് വളരെ ഹാപ്പി ആയിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എൻ്റെ ടി ആർ സിക്കുള്ള എമൗണ്ട് സെറ്റ് ചെയ്തത്. ഉള്ള പരിചയത്തിലുള്ള എല്ലാവരോടും ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് കോൺടാക്ട്സ് എടുത്തിട്ട് ഇപ്പോൾ വീഡിയോ കാണുന്ന പലരും ഇത് കാണുമ്പോൾ ചിലപ്പോൾ കമൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഈ മെസ്സേജ് അയക്കാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ എൻ്റെ കോൺടാക്ട്സ് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് എല്ലാവരും നോക്കി, പോളണ്ടിൽ ആരൊക്കെ ഉണ്ട്, പോളണ്ടിൽ ആരൊക്കെ ഉണ്ട്. അങ്ങനെ എനിക്കൊരു ഇച്ചിരിയും കമ്പനിയായിട്ടുള്ള എല്ലാവരോടും ഞാൻ ചോദിച്ചു. ഇപ്പോൾ ഞാൻ ജോലി ചെയ്യണ മോഡലിംഗ് സ്റ്റുഡിയോയിലുള്ളവരോട് ചോദിച്ചു, അവരെനിക്ക് കുറച്ചൊരു കാശ് തന്നായിരുന്നു. ഇപ്പോൾ ചില പോലീസുകാർ എനിക്ക് കാശ് തന്നായിരുന്നു. വളരെ ലൈക്ക് നമുക്കൊരു ആവശ്യം വന്നപ്പോൾ നമുക്ക് സഹായിക്കാൻ കുറേ ആൾക്കാരുള്ളത് വളരെ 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 നമുക്ക് ആൾക്കാരുണ്ടെന്നൊരു തോന്നലും വളരെ വളരെ നല്ലതായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ചോദിച്ച് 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 അവസാനം ഞാനൊരു 10 ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തായിരുന്നു. മൊത്തം പലരുടേയും ആയിട്ട് ക്യാഷ് മേടിച്ച് നമുക്ക് 10 ലക്ഷം രൂപയുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു മൊത്തത്തിൽ. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഫുൾ പേയ്മെൻറ്റ് എല്ലാവർക്കും ഞാൻ ലൈക്ക്
ആ ഒരു കൂട്ടി കുഴഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ എവിടെ ബുക്ക് ഇവിടെ ഉറങ്ങാനുണ്ടായിരുന്നു. അപ്പൊ ബുക്കിൽ മൊത്തം ഇന്നാള് ഇത്ര കാശ് എന്ന് പറഞ്ഞ് എഴുതി വെച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് ഞാൻ ഓരോ പേയ്മെന്റ് മേടിച്ചത്. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടോ ഇത്രയും നമുക്ക് തറയിൽ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ബുദ്ധി ഉണ്ടോന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ പല കാര്യങ്ങളും നടക്കുന്നതിന് പേരിൽ അവിടെ ഇവിടെ ഒന്ന് 500,000 ഒക്കെ തെറ്റി കഴിഞ്ഞ് അക്കൗണ്ട് വേറൊന്നുമില്ല. മാസം അല്ല അവരുടെ അവസ്ഥ തന്നെ എൻ്റെ കാരണം അടുത്ത മാസം തുടങ്ങുന്നുള്ളൂ, ശമ്പളം വന്നിട്ടില്ല, ആ ഒരു ടൈറ്റിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും കാശ് അയച്ചു കൊടുത്തു, സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, എന്തോ ഭാഗ്യത്തിനൊക്കെ എന്തോ ഭംഗിയായിട്ട് നടന്നു. ഇനിയിപ്പോൾ കാത്തിരിപ്പിൻ്റെ സമയമാണ്, എത്ര കാലം കാത്തിരിക്കണം എന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ ഈ സ്റ്റുഡൻസിനോട് ഇങ്ങനെ കാണിക്കുന്നത് വളരെ വളരെ ചട്ടത്തരമാണ് എന്നാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ വരുന്നവരാണല്ലോ, അത് മനസ്സിലാക്കാം. പോളണ്ടിലേക്ക് വന്ന് നിങ്ങളുടെ വിസ ഒരു വർഷത്തെ ആയിരിക്കും, അതൊരു 6 മാസം ആകുമ്പോൾ ടി ആർ സിക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് പരമാവധി നിങ്ങൾ ഏത് ലോയറിനാണോ എന്തിനാ എങ്ങനെയാണോ പരമാവധി ഇവരെ പ്രഷറൈസ് ചെയ്യുക, മെയിൽ അയച്ചുകൊണ്ടേയിരിക്കുക ഒരു അപ്ഡേറ്റിന് വേണ്ടിയിട്ട്. അത് മാത്രമേ ഓപ്ഷനുള്ളൂ. അതാണ് ടി ആർ സിയുടെ കാര്യം. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ചില കേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് റേറ്റിൽ വെക്കാൻ പറ്റും, വേണമെങ്കിൽ കൂടുതൽ വെക്കാം. എത്ര കൂടുതൽ വെക്കുന്നു അത്രയും ഇയർ കൂടുതൽ കിട്ടുമെന്നാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്. കാരണം അവൻ അങ്ങനെയാണ് കിട്ടിയ, അവൻ്റെ ഒരു കൂട്ടുകാരൻ അങ്ങനെ തന്നെയാണ് കിട്ടിയ. റേറ്റ് കുറയുന്നതിനനുസരിച്ച് ഇയർ കുറയും, എന്നാൽ മിനിമം ഒരു വർഷം കിട്ടും ഈ പറയുന്ന ടി ആർ സി. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ട് കിട്ടുമ്പോഴേക്കും നിങ്ങളുടെ എക്സ്പയർ ആയിട്ടുണ്ടാവും. സോ പരമാവധി റേറ്റ് കൂടുതൽ നിങ്ങളുടെ ബാങ്കിലിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങളുടെ കോഴ്സിനും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എൻ്റെ കോഴ്സ് പറയുന്നത് 6 വർഷത്തെയാണ്. അപ്പോൾ ഒരു നമ്മൾ പ്രോബബിലിറ്റി നോക്കുമ്പോൾ കൂടുതലായിട്ടും എനിക്ക് 3 വർഷത്തെ കിട്ടാനാണ് സാധ്യത. പക്ഷേ അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ ഇവിടെ എൻ്റെ കൂടെ പഠിക്കുന്ന ഒരു ക്ലാസ്മേറ്റിന് 1 വർഷമാണ് കിട്ടിയത്. സോ ഇറ്റ്സ് അബൌട്ട് ലക്ക്. ബട്ട് സ്റ്റിൽ ഐ ഹാവ് ഹോപ്പ് ദാറ്റ് ഐ വിൽ ഗെറ്റ് 3 ഇയേഴ്സ് റെസിഡൻസ് കാർഡ്. അപ്പോൾ അതാണ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ടെമ്പററി റെസിഡൻസ് കാർഡിൻ്റെ. ഇനി ടെമ്പററി റെസിഡൻസ് കാർഡിന് എന്തെങ്കിലും എനിക്കൊരു വീഡിയോയ്ക്കുള്ള എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല ഇല്ല. പക്ഷേ എൻ്റെ ഏജൻസി ഉണ്ടല്ലോ, അവരെ വെച്ച് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. അവർ വളരെ വളരെ നല്ല കുട്ടികളായതുകൊണ്ട് അവരെ വെച്ച് വീഡിയോ എന്തായാലും എടുക്കണം. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഞാൻ കമൻ്റ് അധികം നോക്കാറില്ല. നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് എന്നെ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയക്കും, ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ ശരി, ബൈ ബൈ.